അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കയാക്കിംഗ് ട്രൈ ചെയ്യാൻ പോവാണ്. സോ ഞാൻ നിൽക്കുന്നിടത്തുള്ള വ്യൂ ആണ്. ഇവിടെ ടെൻ്റ് ഉണ്ട്. ഇതാ ലാലു ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ ഞാൻ ലൈഫ് ജാക്കറ്റ് ഇടാൻ നിൽക്കുകയാണ്. പക്ഷേ ഇത് പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓക്കെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് കയാക്കിങ്ങിന് ഇറങ്ങുകയാണ്. ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നീന്താൻ അറിയില്ല, ഉള്ള ഓർമ്മ പറയാമോ. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഫസ്റ്റ് ടൈം ലൈഫ് ജാക്കറ്റ് ഇട്ട് ഇത്രയും ആഴം വെള്ളത്തേക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് റെഡി ആവണ്ടേ. അപ്പോൾ ഞാൻ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ലാലു മച്ചാൻ്റെ ഇതാ പോകുന്നു, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടാണ്. ഇനി എനിക്കിതിൻ്റെ ഗോപ്രോൻ്റെ ചെസ്റ്റ് മൗണ്ട് ഉണ്ട്, ആ ചെസ്റ്റ് മൗണ്ട് വെക്കണം. അതൊന്ന് വെക്കണം. കുഞ്ഞാവേ ഇവിടെ ഒന്ന് പിടിച്ചോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാവ് വരുന്നുണ്ട്. ഇതാണ് ഇവിടെ എൻ്റെ പേര് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിക്കുക. സുദർശൻ കുഞ്ഞാവേന്ന് വിളിക്കല്. കുഞ്ഞാവേന്ന് വിളിക്കല്. ഇവിടെ ഫുൾ ടൈം ഉണ്ടാവില്ലേ? ഇവിടെ ഫുൾ ടൈം ഉണ്ടാവും. ഇവിടെ ഹെൽപ്പിങ്ങിനും ഗൈഡിങ്ങിനും അസിസ്റ്റൻസിനൊക്കെ ആയിട്ട് നമ്മൾ കൂടെ എല്ലാത്തിനും കുഞ്ഞാവ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ ഒന്ന് പിടിച്ചേ. ഞാൻ അപ്പോൾ നമ്മൾ അവിടുന്ന് മേലിന് താഴേക്ക് ഇറങ്ങി. ലാലു മച്ചാനൊക്കെ റെഡി ആയിട്ടില്ല. ലാലു മാസ്ക് കിട്ടും. അപ്പോൾ ആസിഫ് ഒരു ആയിരുന്നു. ഇത് നമ്മളെ സുഹൃത്താണ് ആസിഫ്. ഓലൊക്കെ ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കയാക്കിങ് സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അത് വീണ്ടും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാടായ മമ്പാടാണുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് പുറത്ത് കൊടുക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം മാക്സിമം എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക, കാണുക, കയറി എൻജോയ് ചെയ്യുക. അല്ല നമ്മൾ വള്ളത്തിൽ ഇറങ്ങാം. ഞാൻ പൊളിക്കും. വള്ളത്തിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ എങ്ങനെ ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻസ്? ഓക്കെ ചവിട്ടട്ടെ. ഇങ്ങോട്ട് ഫസ്റ്റ് തന്നെ പറയോ അതെങ്ങനെ? ഇതുവരെ ഓക്കെയാണ്. ഇത് സീറ്റ് ബെൽറ്റ് എന്തെങ്കിലും? സീറ്റ് ബെൽറ്റ് ഒന്നുമില്ല, ഒന്നും വേണ്ട. ഇനി ബോഡി മൂവ്മെന്റ് കൊടുക്കാൻ മതി. കൈ മാത്രം മൂവ്മെന്റ് കൊടുത്താൽ മതി, ബോട്ട് മറിയൂല. പിന്നെ സേഫ്റ്റി ഫസ്റ്റ് ലൈഫ് ജാക്കറ്റ് മറിഞ്ഞാൽ ഞാൻ പൊന്തിക്കും. അല്ലേ? അപ്പോൾ ഒറ്റ ഒന്നല്ലേ ഉള്ളൂ. ഇത് നമുക്കൊരു ഇതെന്താ പറയാ, പെഡലല്ലേ? അപ്പോൾ പെഡൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും മറിയെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, അതിൽ നോ ഡൗട്ട്. മറിയുമ്പോൾ ഗോപ്രോ പോകാമെന്നാൽ മതി. കാരണം അക്യൂബിൻ്റെതാണ്, അക്യൂബിനെ കൊല്ലും. ഞാൻ പോയിട്ടില്ല, ഇത് ഓട്ടോമാറ്റിക്കലി ഇതിനെ കൊണ്ടുപോകാണ്. ഹലോ എടാ വാടാ. സീരിയസ്ലി എനിക്ക് നീന്താൻ അറിയില്ല. ചിരിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല പേടിയുണ്ട്. നോക്കിയാ ഞാൻ അതൊന്നും കാട്ടുന്നില്ലേ അച്ഛനെ. അപ്പോൾ ഇതാണ് വ്യൂ. ഞാൻ ചിരിച്ച് നിൽക്കുകയാണെങ്കിൽ എനിക്ക് സീരിയസ്ലി നല്ല പേടിയുണ്ട് കേട്ടോ. നമ്മുടെ പാലം കാണുന്നുണ്ട് അവിടെ, നമ്മളെ പാലം ഉണ്ട് അവിടെ. ഞാൻ അതൊന്നും കാട്ടിയിട്ടില്ല, ഒന്നും കാട്ടാതെ തന്നെ ഇത്ര ദൂരം വന്ന് കാറ്റിൻ്റെ ദിശക്കനുസരിച്ച് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും ഗോപ്രോ ചെസ്റ്റുമേ കുടുക്കി കഴിഞ്ഞാൽ എനിക്കത് മര്യാദയ്ക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ചെസ്റ്റുമേലോ തലമേലോ കംഫർട്ടബിൾ തലമേലാണ് തോന്നുന്നത്, നല്ല വ്യൂ കിട്ടുള്ളൂ. ഗോപ്രോ ഞാൻ ഇവിടെ കുടുക്കി കഴിഞ്ഞാൽ അത് നല്ല വ്യൂ തരാൻ പറ്റും. ഓക്കെ യെസ്. അപ്പോൾ ഗോപ്രോ ഞാൻ ഹെഡ് മൗണ്ടുമ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിത് അങ്ങോട്ടൊരു മൂലക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. യെസ്, ക്യാമറ ഞാൻ സെറ്റ് ചെയ്തു. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഗ്രിപ്പ് എനിക്ക് അവിടെ ഏൽപ്പിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. കാരണം കോൺസെൻട്രേഷൻ ഇവിടെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഐ ഹോപ്പ് ദ വീഡിയോ ഈസ് ഗെറ്റിംഗ് നല്ല ക്ലിയർ ആയിട്ട്. എടാ എനിക്കിത് അവിടെ വെക്കണമല്ലോ. എന്നായോ
ബാക്ക് അത് തുറക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നീങ്ങണ്ടേ? അതിൽ വെള്ള. ഓക്കെ, ഒന്ന് തന്നെ അടിച്ചു അല്ലേ? സോ നമ്മൾ എവിടേക്കാ ആദ്യം പോണേ? സോ യെസ്, ഇതിൻ്റെ ഒരു ഐഡിയ ഏകദേശം എനിക്ക് കിട്ടി തുടങ്ങി. യെസ്, ലെഫ്റ്റ് പോണെങ്കിൽ റൈറ്റിൽ തുഴയലടാ. അപ്പം എന്നോട് അവർ പറഞ്ഞത് ബോഡി അനങ്ങരുത്, ബോഡി അനങ്ങാതെ കൈ മാത്രം അനങ്ങാം. അങ്ങനെയാകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ബോഡി അനങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മറിയാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഹായ്, ഹലോ ഗായ്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ. മുന്നിൽ നിന്ന് മാറിക്കണേ, ട്രാഫിക് ഉണ്ടാക്കല്ലേ. ഇത് നമ്മളെ കല്ലൂരുണ്ടാക്കി അതേ ട്രാഫിക്കിന് അത്ര പോരല്ലോ. എന്തേ സുന്ദരാ. ഹായ്, പച്ചപ്പിനുള്ളിലൂടെ നീലയും ചുമപ്പും അണിഞ്ഞുകൊണ്ട്, നീല ജേഴ്സിയിൽ ചുമപ്പ് അണിഞ്ഞുകൊണ്ട് നമ്മുടെ ലാലു ഇവിടെ ഞാൻ എന്ന പണി. ഈ ഒരു അഡ്വഞ്ചർ ക്ലബിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, സാപ്പിയൻസ് എന്നാണ് ഇവരുടെ അഡ്വഞ്ചർ ക്ലബിൻ്റെ പേര്. സാപ്പിയൻസ് അഡ്വഞ്ചർ ക്ലബ്. ഇത് കുറച്ചൊരു യുവ സംരംഭകരാണ് എല്ലാവരും, ചെറുപ്പക്കാരാണ് എല്ലാവരും. നമ്മുടെ സ്വന്തം നാട്ടിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ സ്വന്തം നാടായ തന്നെ മമ്പാട്, ബീമ്പുങ്ങൽ, ഒഡായിക്കല്ലാണ് ഈ ഒരു സംരംഭം അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാപ്പിയൻസ് അഡ്വഞ്ചർ ക്ലബ് എന്നാണ് പേര്. ഇവരുടെ ഒരു ഐറ്റിനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിക്ക് ഇവിടെ സാപ്പിയൻസ് പോയിന്റിലെത്തുക. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു സാപ്പിയൻസ് പോയിന്റ്. ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവരായിട്ട് ഈസിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇവർ സാപ്പിയൻസ് പോയിന്റിൽ നിന്ന് നിങ്ങളെ കളക്ട് ചെയ്യും. ഒരാളോ രണ്ടാളോ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വണ്ടിയിൽ കളക്ട് ചെയ്യും. ഇനി അതല്ല 3, 4, 5 ആളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ചങ്ങാടത്തിൽ നിങ്ങളെ കളക്ട് ചെയ്യും. ഇനി അതിലേറെ ആളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് തോണിയുണ്ട്. ആ തോണിയിൽ അവർ പുഴയിൽ നിന്ന് നിങ്ങളെ കളക്ട് ചെയ്തു എന്നിട്ട് ഇവിടെ സാപ്പിയൻസ് അഡ്വഞ്ചർ ക്ലബിലോട്ട് എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റിഫ്രഷ്മെൻ്റ് ഉണ്ട്, ടെൻറ്റ് സ്റ്റേ ഉണ്ട്, പിന്നെ അതുപോലെ ഓഫ് റോഡ് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ATV ബൈക്ക് ആക്ടിവിറ്റീസ് ഉണ്ട്. ഓഫ് റോഡ് ആക്ടിവിറ്റീസ് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പോയ ഓഫ് റോഡല്ല, അത് ATV ബൈക്കിൻ്റെ ഒരു ആക്ടിവിറ്റിയാണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓഫ് റോഡ് ജീപ്പ് വെച്ചിട്ട് പ്രൊഫഷണൽ ഡ്രൈവറിനെ തന്നെ വെച്ചിട്ട് നടത്തുന്നൊരു ഓഫ് റോഡാണ്. ട്രക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് ഒരുപാട് ആക്ടിവിറ്റീസ് വർത്ത്ഫുൾ ആയിട്ടുള്ള പ്രൈസിൽ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു കയാക്കിങ് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. ഇത് മാത്രം എക്സ്പീരിയൻസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചങ്ങാടം മാത്രം എക്സ്പീരിയൻസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ വെറും 250 രൂപയേ ഉള്ളൂ. വെറും 250 രൂപ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് എവിടേക്ക് പോയാലും ഇപ്പോൾ കയാക്കിങ് നമ്മളിവിടെ തൊട്ടടുത്തൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ കോഴിക്കോട് ഉണ്ട്, ആലപ്പുഴ ഉണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ 1000, 1200 വില പറയുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പം അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വെറും 250 രൂപയ്ക്ക് കയാക്കിങ്, പിന്നെ അതുപോലെ തന്നെ ചങ്ങാടം പിന്നെയും വളരെ തുച്ഛമായ വിലക്ക് കിട്ടും. ATV ബൈക്കൊക്കെ 250 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ വളരെ വർത്ത്ഫുള്ളാണ്. അപ്പം നമ്മളെ നാട്ടിലുള്ളവർ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും വരിക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ നമ്പർ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഞാൻ പറയാം, ഞാൻ ഗ്യാരണ്ടി തരാണ്. ഞാൻ പണ്ട് ഹോസ്റ്റലിൻ്റെ വീഡിയോ ചെയ്ത പോലെ തന്നെ അപ്പോൾ ഞാൻ തന്ന ഗ്യാരണ്ടി, നിങ്ങൾ എനിക്ക് നല്ല സപ്പോർട്ട് തന്നു. 100K വ്യൂവേഴ്സാണ് അതിനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ഗ്യാരണ്ടി തന്നെ ഞാൻ തരികയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവില്ല, വളരെ ഹാപ്പി ആവും. വർത്ത്ഫുള്ളാണ്. ഇതാണ് ഞങ്ങൾ 3 ആൾക്കാർ, ലാലു, അർസൽ, ഫവാസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചാലിയാറിൻ്റെ ഏറ്റവും ടോപ്പിൽ ഈ ഏരിയയിൽ ആരും കൊടുക്കാത്ത തന്നെ സർവീസിങ് കയാക്കിംഗ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ സാപ്പിയൻസ് അഡ്വഞ്ചർ ക്ലബ്ബിലാണ്. ഞങ്ങളുടെ ഏകദേശം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ചങ്ങാടം ട്രൈ ചെയ്യുന്നില്ലേ? ചങ്ങാടം കൂടി ട്രൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യും.
ലൈറ്റൊക്കെ ഏകദേശം പോയി തുടങ്ങി. 5:30 6 മണിയായി. നമുക്ക് നോമ്പ് തുറക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ലാലോ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. നോമ്പ് നോറ്റിട്ടാണ് ഞങ്ങൾ രണ്ടാളും ഇതിനിറങ്ങി തിരിച്ചത്. ഇത് എന്താണ് പറയാന്ന് വെച്ചാൽ ഇവിടെ അത്രയും നല്ല ആക്ടിവിറ്റീസാണ്. എല്ലാവർക്കും വരാം, കുട്ടികൾക്ക് വരെ വരാം, എല്ലാവർക്കും വരാം, ഫാമിലി കപ്പിൾസ് എല്ലാവർക്കും വരാം. നല്ല ആക്ടിവിറ്റീസ് ഉള്ള അടിപൊളി സംരംഭമാണ്. ഇതിനെ തൊട്ടടുത്ത് ഒരു കഫേ ഉണ്ട്, അതും മറക്കണ്ട. അത് സ്വന്തം കപ്പിൾസ് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു കാര്യം ഓർമ്മത്. കപ്പിൾസിന് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ ഒരുപാട് വേറെയും സ്പേസസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കഫേന്ന് നമ്മുടെ കഫേന്ന് തന്നെ നല്ല ഫുഡൊക്കെ കഴിച്ച് ഇങ്ങോട്ട് വന്ന്, പിന്നെ ഫുഡ് ഇങ്ങോട്ട് ഡെലിവറി അല്ലേ, ഇവിടുന്ന് ഫുഡ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കാം. ഇവിടെ ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബാർബിക്യൂ ചെയ്യാനുള്ള സെറ്റപ്പുകളുണ്ട്. അങ്ങനെ എല്ലാ A to Z കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോസ്റ്റ് ആവില്ല എന്നുള്ളത് 100% ഞാൻ ഗ്യാരണ്ടി തരണം. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് സാപ്പിയൻസ് അഡ്വഞ്ചർ ക്ലബ്. സോ ഇതിൻ്റെ എന്താ പറയുക, ഒരു ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള അർസലാണ് ഇത് നോക്കിയെടുത്തത്. നേരത്തെ നമ്മൾ ഒരുപാട് പേരുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. നേരത്തെ ഒരു പ്രൊഫഷണൽ ഡ്രൈവർ എന്ന് പറഞ്ഞു, ആൾ ശരിക്കും പ്രൊഫഷണൽ ഡ്രൈവർ അല്ല, അതും കൂടി അല്ല, അതിൻ്റെ ഒരു ഓണറും കൂടിയാണ് അല്ലേ. അപ്പോൾ അർസലിന് എന്താ പറയാനുള്ളത് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്താ വെച്ചാൽ യു ക്യാൻ ഫീൽ ഇറ്റ്. നിങ്ങൾക്ക് അനുഭവിച്ചറിയാം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, അനുഭവിച്ച് തന്നെ അറിയാം. കാരണം നിങ്ങൾ കാണാനൊന്നുമില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ആക്ടിവിറ്റീസ് ആയി, കാരണം എല്ലാം അനുഭവിച്ചറിയാം. ആരെങ്കിലും വന്നിട്ട് മോശമായിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. നോർത്ത് ഇന്ത്യൻസും ഒക്കെ വന്നിട്ടുണ്ട്, ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്, മുംബൈയിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മളെ മമ്പാട്ടിക്കാണ് കാഴ്ച ഇത്രയും ആൾക്കാരുകൾ വന്നുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെ വീട്ടുകാരും നാട്ടുകാരും ചങ്ങന്മാരും ഫ്രണ്ട്സ് എല്ലാവരും ഇതിനിറങ്ങണം. കാരണം എന്താ വെച്ചാൽ വളരെ തുച്ഛമായിട്ടുള്ള 250 രൂപയുള്ളൂ. പിന്നെ ഇവിടെ ഫുൾ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2000 ചില്ലാണ്, 2000-ന്റെ ചോടേ വരുന്നുള്ളൂ. അത് തന്നെ എത്രയോ വർത്ത്ഫുള്ളാണ്. നാട്ടിൽ ഇത്രയും നല്ല മനോഹരമായിട്ട് നല്ല കാലാവസ്ഥയോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഏരിയയിൽ വേറെ ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഓക്കെ, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ? ലാലോ, എല്ലാവരും വരിക, എൻജോയ് ചെയ്യാൻ പോവാ, തകർക്കുക, ലൈഫ് ഹാപ്പിയാണ്. അപ്പോൾ വി ആർ സൈനിങ് ഓഫ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഗോപ്രോ സ്വിച്ച് ഓഫായി, അപ്പോൾ മൊബൈലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ലാലോ, അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.